ഇപ്പോൾ കാസർഗോഡ് നിന്നും ജോസഫ് ചേരുന്നു. ജോസഫ്, കാസർഗോഡ് ജില്ലയിലും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ മഴ ശക്തമാണോ? ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? വൃന്ദ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് മഴ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അതിശക്തമായ നിർത്താതെയുള്ള മഴയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയാണ് വിവിധയിടങ്ങളിൽ പെയ്യുന്നത്. ഈ മലയോര മേഖലകളിലാണ് ഇപ്പോൾ കൂടുതൽ മഴയും കാറ്റും ശക്തമായിട്ടുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മരങ്ങൾ കടപുഴകി ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിരുന്നു എന്നതൊഴിച്ചാൽ മറ്റ് അപകടങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ തൃക്കണ്ണാട് ഭാഗത്ത് കടലേറ്റം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ വീടുകൾക്ക് തന്നെ ഭീഷണിയാകുന്ന ഒരു സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ കടലേറ്റം ഈ കരയോടടുക്കുന്നു എന്നാണ് ഈ ജനങ്ങളുടെയൊക്കെ ആശങ്ക. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റും ഇന്ന് 105 മുതൽ 205 വരെ മില്ലിമീറ്റർ മഴയും ലഭിക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏതൊക്കെയായാലും ഈ വിനോദസഞ്ചാര മേഖലകളിൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. മറ്റ് പ്രവേശന വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ റാണിപുരം അതുപോലെ തന്നെ ബീച്ച് പ്രദേശങ്ങളിലും വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ വിലക്ക് ഇപ്പോൾ നീക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. വൃന്ദ, ശരി. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരും. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾക്കടക്കം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അംഗനവാടി, ട്യൂഷൻ സെന്ററുകളും ഈ അവധിയിൽ ഉൾപ്പെടുന്നു. കോഴിക്കോട് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി ബാധകമാണ്. കള്ളക്കടൽ പ്രതിഭാസമുള്ളതിനാൽ കണ്ണൂരും കാസർഗോഡും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.